ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ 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 മ്യൂട്ട് ചെയ്യ അവരുടെ അതന്നെ ഹരേ അതാ ചെല്ലുമ്പോ അതിന്റെ തന്നെ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ എന്നെ കൃഷ്ണ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഉണ്ടായിരുന്നു എനിക്കപ്പോ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് മനസ്സിലായില്ല ആരാ എന്താ പറഞ്ഞെന്നുള്ളത് ക്ലിയർ ആയില്ല. ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മോർണിംഗ് സെക്ഷനിലേക്ക് എന്നെ ആഡ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. 6:30 ബാച്ചിലോ? ആ PDF ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്കാണ് ഇട്ടത്. അതെ അതെ അതെ. അയ്യോ, ഒന്ന് ഹരേ കൃഷ്ണ എന്നിട്ടോ മാതാജി. ഇപ്പൊ തന്നെ നമ്പർ ഓക്കെ. PDF ഭഗവത്ഗീതയുടെ അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. മെസ്സേജ് 6:30 ബാച്ചിലല്ലേ? അതെ അതെ. മാതാജി ഇപ്പൊ ഏത് ബാച്ചിലാ ഉള്ളത്? ഞാൻ മാതാജി 7 മണിയുടെ ബാച്ചിലുണ്ട് ഓൾറെഡി. അപ്പൊ അവിടെ PDF വന്നിട്ടുണ്ടാവുമല്ലോ? ഇല്ല ഇല്ല, മോർണിംഗിൽ വരില്ലല്ലോ. 7 മണിയൊക്കെയാണല്ലേ, ഈവനിങ് ആണ്. ഈവനിങ്ങില് വരുള്ളൂ അല്ലെ? 7 മണിക്ക് വന്നിട്ടില്ല എന്നല്ലേ? ശരി ശരി. മാതാജി ഞാൻ ഇട്ടുണ്ട്. ഇന്ദു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ദു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേട്ടോ? ഹരേ കൃഷ്ണ. ഇടാ. നമ്മള് പ്രാർത്ഥന ചൊല്ലിയോ? ഇല്ലല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ടെമ്പിൾ ഇസ്കോൺ മാനേജ്മെന്റ് ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് അധ്യായം 8 ഏതാണ്? അധ്യായം 8 പരമപദപ്രാപ്തി. 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മളെ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ ഇന്നലെ കണ്ടത്? ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ഇന്നലെ തത്സൃണു എന്ന വാക്കിന്റെ എന്നിൽ നിന്ന് കേൾക്കൂ. പിന്നെ മനു വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? അത് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് അല്ല ഞാൻ ചോദിച്ചത് ഇന്നലെ ക്ലാസ്സിൽ. കാരണവകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു. എനിക്ക് ഞാൻ ക്വസ്റ്റ്യൻസ് 8ാമത്തെ PDF അയച്ചിട്ടുണ്ട് ഇപ്പൊ. പിന്നെ ഗ്രൂപ്പിൽ വന്നോളൂ അടുത്ത തൊട്ട്. 9 തരം ഭക്തിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ജസ്റ്റ് ഇപ്പൊ ഇന്നലെ 7ാമത്തെ അധ്യായത്തില് നമ്മൾ ഫസ്റ്റ് അർജുനനോട് ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ശ്രവണത്തിന് നമ്മള് വളരെ പ്രാധാന്യത്തോടെ ഭഗവാൻ പറഞ്ഞത്. അതില് ഒരു ശ്ലോകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗവതത്തിലെ ശ്ലോകം കൂടി കോട്ട് ചെയ്തിട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ശ്രവണത്തിന്. കാരണം ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭാഗവതം 1ാമത്തെ സ്കന്ധം 2ാമത്തെ അധ്യായത്തില് 17 വരെയുള്ള ശ്ലോകങ്ങൾ കോട്ട് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു. ശ്രവണ കീർത്തനം. അതായത് നമ്മള് എന്ത് ചെയ്യാം?
ശ്രവണത്തിലൂടെ നമുക്ക് എന്താ പറയാ പരിശുദ്ധമാകാനായിട്ട് ഹൃദയം മാലിന്യങ്ങളൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളത് നമ്മൾ കണ്ടു. ശ്രവണത്തിന്റെ ഒരു പ്രാധാന്യമാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ശ്രവണം എന്ന് പറയുന്നത് നവവിധ ഭക്തിയിലെ ഫസ്റ്റത്തെയാണ് എന്ത് ശ്രവണം എന്ന് പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ദാസ്യം, ആത്മനിവേദനം. ഈ 9 തരത്തിലും നമുക്ക് ഭക്തി ചെയ്തിട്ട് സാക്ഷാത്കാരം നേടാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തിട്ടും നേടാം. ഇത് 9ഉം ചെയ്ത് സാക്ഷാത്കരിച്ചതാണ് അംബരീഷ് മഹാരാജാവ്. അപ്പൊ അത് അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്, കുറെ പേര് പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. പക്ഷെ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നവരിൽ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കണമെന്നില്ല എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിലെ ഉള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, ഈ 8 പറഞ്ഞു. ഭഗവാന്റെ അധമ ശക്തിയാണെന്നും പറഞ്ഞു ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ഏത്? ജീവാത്മാക്കള്. എന്തുകൊണ്ടാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത്? കാരണം പറഞ്ഞോ, എന്നേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ കോർത്ത പോലെ. അത് എങ്ങനെയാണ് ഭഗവാൻ കാണിക്കുന്നത് പറയാൻ മനസ്സിലാക്കി തന്നെ. പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഭഗവാൻ നിലനിൽക്കുന്നത്? കാരണം ഭഗവാനെ നമ്മൾ കാണുന്നില്ല അല്ലെ, നൂല് പോലെയാണ് മുത്ത് ഇങ്ങനെ വച്ചിരിക്കുന്നത് നമുക്ക് മാലയമ്മൽ അല്ലെ, പക്ഷെ ആ നൂല് നമ്മൾ കാണുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. പിന്നെ ഞാനൊരു പോയിന്റ് ഇന്നലെ പറയാൻ വിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കൾ എന്ന് പറഞ്ഞു. ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് പറഞ്ഞു. അതിന് കാരണം ഭൗതിക പ്രകൃതി അധമശക്തിയാണ്, ജീവാത്മാക്കൾ ഉത്കൃഷ്ട ശക്തിയാണെന്ന് പറഞ്ഞതിന് കാരണം ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തിൽ ഒരുപോലെയാണ്. നമ്മളും ഭഗവാനും, നമ്മൾ ജീവാത്മാക്കളാണല്ലോ, നമ്മളും ഭഗവാനും ഗുണത്തിൽ ഒരുപോലെയാണ്. ആത്മാവിന്റെ ഗുണങ്ങൾ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ആത്മാവ് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് അല്ലെ. ജനന മരണങ്ങളൊന്നും എന്തിനില്ല? ആത്മാവിനില്ല. ഭഗവാനും അങ്ങനെയല്ലേ, അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ഭഗവാനും എന്താണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്? പരമാനന്ദം. ആ പരമാനന്ദത്തിലാണ്, സച്ചിദാനന്ദനാണ് ഭഗവാൻ. ആ സച്ചിദാനന്ദത്വം എന്തിനുണ്ട്? ആത്മാവിനുണ്ട്. അതുകൊണ്ട് ആത്മാവും ഭഗവാനും എങ്ങനെയാണ്? ഗുണത്തില് തുല്യരാണ്. പക്ഷെ അളവ് വെച്ച് നോക്കുമ്പോ രണ്ടും വ്യത്യാസമാണ്. ഗുണത്തില് രണ്ടും തുല്യം, പക്ഷെ അളവില് വ്യത്യാസമാണ്. അതിനൊരു ഉദാഹരണം പെട്ടെന്ന് മനസ്സിലാവും നമുക്ക്. നമ്മൾ കടലിലെ വെള്ളം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഉപ്പുരസാണ് വെള്ളത്തിന് അല്ലെ. കടലിലെ വെള്ളം, അതൊരു ബക്കറ്റിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തു. ആ ബക്കറ്റിലെ വെള്ളത്തിനും ഉപ്പുരസം ഉണ്ടാവും, കടലിലെ വെള്ളത്തിനും ഉപ്പുരസം ഉണ്ടാവും. രസം ഒരുപോലെയാണല്ലോ. അപ്പൊ ഗുണത്തില് രണ്ടും ഒരുപോലെയാണ്. അളവ് നോക്കിയാലോ, രണ്ടിന്റെയും അളവ്, കടലിലെ വെള്ളം കുറേ ഉണ്ട്, ബക്കറ്റിൽ വെച്ച വെള്ളം കുറവാണ്. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അളവില് നമ്മൾ രണ്ടും വ്യത്യസ്തരാണ്, പക്ഷെ ഗുണം എടുത്തു കഴിഞ്ഞാല് രണ്ടും തുല്യരാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ ശ്രേഷ്ഠ ശക്തിയാണ് ജീവാത്മാക്കൾ എന്ന് പറയാനായിട്ട് കാരണം. മനസ്സിലായോ? അത് കഴിഞ്ഞ് പിന്നെ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്, അതിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണെന്ന് കണ്ടു. ഒന്ന് ഫസ്റ്റത്തെ നമ്മള് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. വിഷ്ണുമൂർത്തികളെ പറഞ്ഞു. അതില് ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാ രൂപത്തില്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന വിഷ്ണുമൂർത്തി ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. പിന്നെ നമ്മൾ കണ്ടു 4 സുകൃതികളെ കുറിച്ചും 4 ദുഷ്കൃതികളെ കുറിച്ചും പറഞ്ഞു. 4 ദുഷ്കൃതികള്, ഭഗവാനെ ആരാധിക്കാത്ത 4 പേരെ കുറിച്ച് പറഞ്ഞു. മൂഢന്മാര്, നരാധന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, അസുരിക സ്വഭാവികള്. 4 സുകൃതികളെ കുറിച്ച് പറഞ്ഞു. ആർത്തോ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതായത് ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു. ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ ധനം ആഗ്രഹിക്കുമ്പോ, അതല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് പിന്നെ വന്നിട്ട് വേറൊരെണ്ണം കൂടി ഉണ്ടല്ലോ, ജ്ഞാനി. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ആരാധിക്കുന്ന 4 കൂട്ടർ. അപ്പൊ ദുഷ്കൃതികളും സുകൃതികളും 4 നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ? ദുഃഖിതനെ കുറിച്ചും അത് പറഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? ഓർമ്മയില്ലേ? ശ്ലോകം 2-3 എന്തിനെ കുറിച്ച്? ഭൗതികമായ
പിന്നെ ആരാധനയെ കുറിച്ച് പറഞ്ഞത് അല്ലെ. പിന്നെ പറഞ്ഞു എന്താ പറഞ്ഞത്, ഭഗവാൻ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും പറഞ്ഞു. വ്യത്യാസം പ്രധാനമായിട്ട് കണ്ടത് എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ ലോകത്തിലേക്ക് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. നമ്മള് ഇന്നലെ ഗോലോക ചാട്ട് കണ്ടിരുന്നു. അപ്പൊ ദേവന്മാരുടെ ലോകം എവിടെയാണെന്ന് നമ്മൾ കണ്ടു, നമ്മുടെ ലോകം എവിടെയാണെന്ന് കണ്ടു, ഭഗവാന്റെ ലോകം എവിടെയാണെന്ന് കണ്ടു അല്ലെ. അപ്പൊ നമ്മള് എല്ലാവരും എങ്ങനെയാണെന്ന് പറയാ, ഒരു ജയിലിലാണെന്ന് പറയാ. ഭഗവാൻ ഒഴികെ നമ്മൾ ദേവന്മാരും നമ്മളൊക്കെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ 5ാം നമ്പർ ജയിലിലാണ് ആര്? ദേവന്മാര്. 7ാം നമ്പർ ജയിലിലാണ് മനസ്സിലാവും അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മള് ദേവന്മാരോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഈ 7ാം നമ്പറിൽ നിന്ന് നമ്മളൊന്ന് രക്ഷിക്കാൻ. അപ്പൊ അവർക്ക് എവിടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ? 5ാം നമ്പറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് പുറത്തേക്ക് കടക്കണമെങ്കിൽ അപ്പൊ ആരോട് പറയണം? അതാരാണ്? ഭഗവാൻ. ഭഗവാനെയാണ് നമ്മള് യഥാർത്ഥത്തില് ആരാധിക്കേണ്ടത്. പക്ഷെ അതിന്റെ അർത്ഥം ദേവന്മാരെ എന്നല്ല, പക്ഷെ അവരെ നമ്മൾ മാനിക്കണം. കാരണം നമ്മൾ അവരോട് എന്താ പറയേണ്ടത്? ഭഗവാനെ അവരെ പോലെ തന്നെ, അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പൊ അവരെ പോലെ തന്നെ നമ്മളെ ഭക്തനാക്കി മാറ്റാനായിട്ടായിരിക്കണം നമ്മൾ ആ പ്രാർത്ഥിക്കുന്നതിന്റെ രീതി ഒന്ന് നമ്മൾ മാറ്റുന്നത് മാത്രം അല്ലെ. അത് നമുക്ക് ഇന്നലെ മനസ്സിലാക്കി തന്നെ. അപ്പൊ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് ആരെയാണോ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നമ്മളെ ഒരു ദേവനിൽ ആ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. അതായത് നമ്മുടെ ഓരോരുത്തരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. കാരണം ഭഗവാൻ ഏറ്റവും ടോപ്പിലാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അത്രയും യോഗ്യത വേണം. ഭക്തി എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. നമ്മള് കാറ്റഗറി ഏതനുസരിച്ചാണോ അതനുസരിച്ചായിരിക്കും നമ്മളും ആ ഭക്തിയിലേക്ക് പോകണം. അപ്പൊ ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മളും എന്ത് വേണം? നമ്മുടെ ലെവലും കുറച്ച് കൂടണം. അപ്പോഴാണ്. കാരണം ഭഗവാൻ ഏറ്റവും ടോപ്പിലാണ്. അപ്പൊ ആ ടോപ്പിലുള്ള വ്യക്തി നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ തരുന്നു. അപ്പൊ നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലും എന്ത് വേണം? നമ്മളും ആ ഒരു ലെവല്, നമ്മുടെ ചിന്തയുടെ ലെവൽ മാറൂല്ലേ. അപ്പോഴാണ് നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാൻ അത് തരും. അങ്ങനെ അത് വേണ്ടിട്ട് നമ്മൾ എല്ലാവരോടും പറയേണ്ടത് എന്താണ്? നമുക്ക് ഭഗവാൻ ആരാധിക്കാനുള്ള ആ ഒരു ബുദ്ധി ശക്തി നമുക്ക് കിട്ടണം. എന്നാലേ നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? എങ്ങനെ ഭഗവാനെ ആരാധിച്ചാലാണ്, ഭഗവാനെ സ്മരിച്ചാലാണ് എന്ത് സാധിക്കുക? മരണസമയത്ത് പോലും ഭഗവാനെ ഓർക്കാൻ സാധിക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകം എന്താ പറഞ്ഞത്? സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യവിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവിതുർയുക്ത ചേതസ. എന്നെ അറിയുക, എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുക. ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവൻ അവന്ത് സാധിക്കും? മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ അധ്യായം 7ാമത്തെ അധ്യായം അവസാനിച്ചത്. അപ്പൊ ഈ 7ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകം, ആ ശ്ലോകത്തുമെന്നാണ് അർജുനൻ പിന്നെ സംശയം ചോദിക്കുന്നത്. 8ാമത്തെ അധ്യായത്തില് അർജുനന്റെ ചോദ്യങ്ങളോടെയാണ് അധ്യായം 8 തുടങ്ങുന്നത്. അപ്പൊ അർജുനന്റെ സംശയം ഭഗവാൻ ഈ പറഞ്ഞ 7ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകത്തുമെന്നാണ് തുടങ്ങുന്നത്. 8ാമത്തെ അധ്യായമല്ല, നമ്മള് ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ അധ്യായം എല്ലാവർക്കും ഓർമ്മ വന്നോ? ഓക്കെ ആണോ? ഓക്കെയാണ്. ഓക്കെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 8 പരമപദപ്രാപ്തി. അപ്പൊ പരമപദപ്രാപ്തി എന്ന് വെച്ചാൽ എന്താണ്? പരമപദം പ്രാപിക്കുക അല്ലെ. പരമപദപ്രാപ്തി, പരമമായ പദം. ആരുടെ പദാണത്? പരമപദത്തിലേക്ക് എത്താന്ന് പറഞ്ഞാല് ഭഗവാന്റെ അടുത്തേക്ക് എത്താന്നുള്ളത് അല്ലെ. അതാണ് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പോ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ആരാധിക്കാനുള്ള യോഗ്യത നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ 3 ഗുണങ്ങളെ മറികടക്കണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണത്തിൽ ഇരുന്നാൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ ആരാധിക്കാൻ സാധിക്കില്ല. നമുക്ക് അതിനുള്ള യോഗ്യത വേണമെങ്കിൽ ഈ 3 ഗുണങ്ങൾക്കും മുകളിലുള്ളൊരു ഗുണമുണ്ട്. അതായത് വസുദേവാവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയാ, വസുദേവ ഗുണം എന്ന് പറയാ. വാസുദേവാവസ്ഥ അല്ലെങ്കിൽ ശുദ്ധസത്വ ഗുണം. അതിലേക്ക് എത്തിയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുക. വസുദേവാവസ്ഥയിൽ എത്തുമ്പോ, ശുദ്ധസത്വത്തിൽ അല്ലെങ്കിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച
കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യത്തെ. എന്താ പറഞ്ഞ? കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മമെന്നും ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനന്റെ ചോദ്യങ്ങള് ഒന്ന്, എന്താണ് ഇവിടെ ആരോടെ ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ എന്നാ ഭഗവാൻ വിളിക്കുന്നത്. പുതിയൊരു പേരാ വരുന്നത് ഇവിടെ. പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമ എന്നാണ്. അതായത് അർജുനൻ സാധാരണ ഒരു വ്യക്തിയോടല്ല ചോദിക്കുന്നത്, തന്റെ ചോദ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉത്തരം നൽകാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോടാണ് അർജുനൻ ചോദ്യം ചോദിക്കുന്നത്. എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഇനിയോ, അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ മധുസൂദന, ഇവിടെ എന്താ ചോദിക്കുന്നത്? മധുസൂദന, ഭഗവാന് വേറൊരു പേര് മധുസൂദന. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ വിളിക്കുന്ന ഒരു പേരാണ്, ഭഗവാനുള്ള ഒരു പേര് മധുസൂദനൻ എന്ന് പറയണം. അപ്പൊ ഇവിടെ ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, ഇപ്പോ കഴിഞ്ഞ അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനെയാണ് അല്ലെ? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, അതായത് ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് എന്താണ്, മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ അറിയുന്നവർക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണത് അറിയാൻ സാധിക്കുന്നത്? ഇതാണ് ഇവിടെ അർജുനന്റെ ചോദ്യം. രണ്ട് ചോദ്യങ്ങൾ, രണ്ട് ശ്ലോകത്തില് ചോദ്യം വന്നത്. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഉത്തരം? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോത്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവെത്രേ ബ്രഹ്മം. ഫസ്റ്റ് എന്താ പറയണത്? ബ്രഹ്മം എന്താണെന്ന് പറയണത്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണെന്ന് പറയണത് ബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് അതീന്ദ്രിയനായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അത്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ആ സ്വഭാവത്തെ, ബ്രഹ്മം എന്ന് വെച്ചാൽ ജീവാത്മാവ്, ആത്മാവിന്റെ സ്വഭാവത്തിനെയാണ് എന്ത് പറയുന്നത്? അത്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, ബ്രഹ്മത്തിന്റെ സ്വഭാവത്തിന് അല്ലെങ്കിൽ ജീവാത്മാവിന്റെ ആത്മാവിന്റെ ആ സ്വഭാവത്തിനെയാണ് അത്യാത്മം എന്ന് പറയുന്നത്. ഇനി പറയുന്നത് ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഈ ഭൗതിക ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കാരണം ആ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. അപ്പൊ ആ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വികാസത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്ത് പറയും? കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. ആ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യം. ഒന്ന്, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അത്യാത്മം എന്ന് പറയുന്നത്. അതായത് ആത്മാവിന്റെ സ്വഭാവത്തിനെയാണ് അത്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരത്തിന് വേണ്ടി നമ്മൾ ആ ജീവാത്മാവിരിക്കുന്ന ആ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്ത് പറയും? കാമ്യകർമ്മങ്ങൾ. ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ പ്രവർത്തികൾ ചെയ്യുന്നത് അതിനെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയും. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അല്ലെങ്കിൽ സ്വഭാവത്തിന് ആധ്യാത്മം എന്ന് പറയും. ആ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു.
ഇനി അടുത്തത് അതിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാം വര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയെ, പ്രപഞ്ചത്തെയാണ് എന്ത് പറയുന്നത്, അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഈ അതിഭൂതം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ അതിഭൂതം എന്ന് പറയുന്നു. ഇനി സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയും. അപ്പൊ അതിദൈവം എന്ന് പറയുന്നത് എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും വാഴുന്ന, സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെയാണ് എന്ന് പറയുന്നത് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പറയുക? ഭൗതിക പ്രകൃതി അതിഭൂതം എന്ന് പറയും. ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തിന്, എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിന് അല്ലെങ്കിൽ വിരാട് രൂപത്തിന് അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ് എന്ന് പറയുന്നത് അതിയജ്ഞൻ എന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും വാഴുന്ന പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ അതിയജ്ഞൻ എന്ന് പറയുന്നു. ഇനി അടുത്തതില് ഭഗവാൻ എന്താ പറയണത്? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതിസ്ത മത്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നവൻ എന്ത് സാധിക്കും? ഭഗവാന്റെ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ, സ്മരിച്ചുകൊണ്ട് ശരീരം വിടുകയാണെങ്കിൽ ഉടനെ തന്നെ എന്ത് സാധിക്കും? ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാന്റെ ആതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണ എന്ന വാക്കിവിടെ സുപ്രധാനമാണ്. അപ്പൊ ഭഗവാൻ പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും എങ്ങനെയാണ്? പാവനരാണ്. സ്മരണ എന്ന വാക്ക് ഇവിടെ സുപ്രധാനമാണ്. അപ്പൊ നമുക്ക് ആ സമയത്ത് എന്ത് വേണം? മരണസമയത്ത് നമുക്ക് സ്മരണ, ഭഗവാനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്തൊരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവൻ, ഇപ്പൊ നമ്മള് പറഞ്ഞില്ലേ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാലാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ചിന്തിക്കാം, നമ്മൾ എന്തിനാ ഇപ്പോഴേ ചെയ്യുന്നത്, അപ്പൊ ചെയ്ത പോരെ. എന്താണ്? ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവന് നമ്മൾ അത് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് പോയാലാണ് നമുക്ക് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഭഗവാനെ സേവിക്കാനും ഭഗവാനെ ഓർക്കാനും സാധിക്കാം. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യാത്തവർക്കോ കൃഷ്ണസ്മരണ ഉണ്ടാകില്ല. കാരണം നമ്മളുടെ ഓർമ്മയും എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്ക് ആ സമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ഓർമ്മ ബുദ്ധി ഭഗവാൻ തന്നെ തരണം. അത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് ആ ഒരു സമയത്ത് ഭഗവാൻ ഓർക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അപ്പൊ നമ്മൾ അടുത്ത് വിചാരിക്കും നമുക്ക് ആ സമയത്ത് ഓർമ്മ ഉണ്ടാവണം എന്നുണ്ടെന്ന്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ ഓർത്തില്ലെങ്കിലും ഭഗവാൻ ഓർക്കുന്നു. ഭഗവാൻ പറയുന്നത് അങ്ങനെയാണ്. ആ സമയത്ത് നീ എന്നെ ഓർത്തില്ലെങ്കിലും എനിക്ക് ഓർക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന് പ്രിയപ്പെട്ടവരായി മാറുകയാണ് നമ്മൾ. അപ്പൊ നമുക്ക് ആ സമയത്ത് ആരോർക്കും? നമ്മൾ ഓർത്തില്ലെങ്കിലും ഭഗവാൻ ഓർക്കും. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം കൈവരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ. അപ്പൊ
ആരംഭഘട്ടം മുതൽക്ക്, അതായത് ചെറിയൊരു പ്രായത്തിലെ തൊട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധം പരിശീലിച്ചിരിക്കണം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നിര്യാണ വേളയിലും വിജയം കൈവരിക്കണമെങ്കിൽ ഭഗവാന്റെ സ്മരണ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് നമ്മൾ സദാ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് ആ സമയത്തും നമുക്ക് അതുകൊണ്ട് ഓർക്കാനായിട്ട് സാധിക്കും. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. അപ്പൊ നമ്മള് അടുത്തത് പറഞ്ഞത് വൃക്ഷത്തെ പോലെ നമ്മളെല്ലാം സഹിക്കാൻ പഠിക്കണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നതാണ് നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മള് സഹിക്കാനായിട്ട്, എന്തും സഹിക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വിഘ്നങ്ങളും നമുക്ക് നേരിടാം. കാരണം നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുകയാണ് അല്ലെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ അറിയില്ല. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇതിന്റെ അർത്ഥം രാധാറാണി, ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മള് ഭഗവാന്റെ ഭഗവാന് സേവനം ചെയ്യാനായിട്ട് നമുക്ക് കൂടി അവസരം തരാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ്. സേവനം, അതായത് ഭക്തിയുടെ സേവനം മുഴുവൻ ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് വേറെ ഒരു വഴിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കില്ല, ഒരു ഷോർട്ട് കട്ടും ഇല്ല അവിടേക്ക്. അപ്പൊ നമ്മള് ഭക്തിയുത സേവനം ഇത് ആരുടെ കയ്യിലാണ് നിയന്ത്രണം? രാധാറാണിയുടെ. കാരണം രാധാറാണി ഭഗവാനെ പോലും ആകർഷിക്കുന്നവളാണ്. അപ്പൊ രാധാറാണിയുടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മള് പ്രാർത്ഥിക്കണം. അതായത് നമ്മളിപ്പോ അമ്മയുടെ ത്രൂ അച്ഛന്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്ന കുട്ടികളില്ല, നമുക്കറിയാം. നേരിട്ട് അച്ഛനോട് പറയുന്ന ഒരു മടിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അമ്മയുടെ ത്രൂ നമ്മൾ പറയും അല്ലെ. അതേപോലെ തന്നെ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് നമ്മൾ അമ്മയിൽ കൂടെ നോക്കുന്നു എന്ന് പറയില്ല, അത് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നമ്മൾ പ്രാർത്ഥന നടത്തുന്നത് രാധാറാണിയോടാണ്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം നമുക്ക് കൂടി തരാനായിട്ട്. ഇതാണ് നമ്മൾ ആ പ്രാർത്ഥനയുടെ അർത്ഥം വരുന്നത്. ഹരേ എന്ന് പറയുന്നതോടെ രാധാറാണിയാണ് സൂചിപ്പിക്കുന്നത്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോ എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കുന്നു പറയണം. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്താണോ ആലോചിക്കുന്നത് നമുക്ക് അതാണ് നമുക്ക് കിട്ടുന്നതെന്ന് ഇവിടെ പറയാണ് ഭഗവാൻ. എന്തിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത് നമുക്ക് അതാണ് നമുക്ക് ആ സമയത്ത് വന്നു ചേരുന്നത്. പിന്നെ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ ആ പരമപദം പോകാനായിട്ട് സാധിക്കും. അതല്ല വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലേക്കാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉദിക്കും. അപ്പൊ നമ്മള് ഈ ഒരു ജന്മത്തില് നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അന്ത്യസമയത്തും എന്തുണ്ടാവും? ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകിയിട്ട് ജീവിതം നയിച്ച ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തില് ഭൗതിക ദേഹമല്ല കിട്ടുന്നത്. ഏത് ദേഹമാണ് കിട്ടുന്നത്? ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ്
മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ മാർഗം. അപ്പൊ നമുക്ക് എങ്ങനെയാ പറഞ്ഞത്, ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തില് എന്ത് കിട്ടില്ല? ഭൗതിക ദേഹം കിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അവര് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ അവർക്ക് കിട്ടുന്ന ദേഹം ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുന്നത്. അതിനുള്ള ഏറ്റവും മാർഗം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതാണ് നമ്മുടെ വേണ്ടുന്ന വഴിക്ക് വിടുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ച് ഓർക്കുന്നോ നമ്മൾ അതായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഇവിടെ ഇത് കാണുന്നത് ഒരു രാജാവിന്റെ കഥയാണ്. ഭരത മഹാരാജാവ്, ഭരതൻ എന്ന് പറഞ്ഞ ഒരു ഭരത മഹാരാജാവിന്റെ കഥയാണിത്. അപ്പൊ സത്യയുഗത്തില് ഈ മുഴുവൻ ഇവിടെ ആ സമയം മുഴുവൻ ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. ചക്രവർത്തിയാണ്. അപ്പൊ ചക്രവർത്തിയാണ്. പിന്നെ അത്രയും സുഖമായിട്ട് സമൃദ്ധമായിട്ട് രാജ്യം ഭരിച്ചിരുന്ന നല്ലൊരു ചക്രവർത്തിയായിരുന്നു. എല്ലാവരും അസൂയപ്പെടുന്ന രീതിയിലുള്ള ഭരണമായിരുന്നു ആരുടെ? ഭരത ചക്രവർത്തിയുടെ. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ഭരത മഹാരാജാവ് അദ്ദേഹം എല്ലാതും വേണ്ടാന്ന് വെച്ചിട്ട്, അതായത് വാനപ്രസ്ഥത്തിന് പോകാണ്. എല്ലാ രാജ്യഭാരവും മക്കളും ഭാര്യയും എല്ലാവരെയും ഉപേക്ഷിച്ച് അദ്ദേഹം എന്ത് ചെയ്യാണ്? എല്ലാം മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം ഗൃഹസ്ഥം കഴിഞ്ഞു വാനപ്രസ്ഥത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ആശ്രമത്തില്, കൊട്ടാരത്തിൽ നിന്ന് വിട്ട് ആശ്രമത്തിൽ വന്ന് അദ്ദേഹം അവിടെ യജ്ഞങ്ങളും ഇതൊക്കെ ചെയ്ത് തപസ്സുകളൊക്കെ ചെയ്ത് അദ്ദേഹം അവിടെ കഴിഞ്ഞു പോകാണ് ഭഗവാന്റെ ആരാധനയിലൂടെ മാത്രം. അങ്ങനെ ഒരു ദിവസം പ്രഭാത കൃത്യങ്ങൾക്കായിട്ട് രാവിലെ തടാകത്തിലേക്ക് പോയി അവിടെ പെട്ടെന്ന് ഒരു മാൻ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ പേടിച്ചോടി വരാണ്. ഓടി വന്ന് വളരെ അവശതയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു സിംഹത്തിന്റെ ഒച്ചകൂടി കേട്ടപ്പോ മനസ്സിലായി ആ സിംഹം ഓടിച്ചിട്ടതാണെന്നുള്ളത്. അങ്ങനെ അത് ആ നദി ക്രോസ് ചെയ്യാനായിട്ട് നീന്തി പോകാനായിട്ട് ശ്രമിച്ചപ്പോ പക്ഷെ അതിനത് സാധിക്കില്ല. അത്രയും അവശതയായിരുന്നു ആ മാൻ. അങ്ങനെ അത് എന്താണ് ചെയ്യുന്നത്? അതിനത് സാധിച്ചില്ല. അങ്ങനെ അത് അവിടെ തന്നെ കിടന്ന്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്ത് ആ മാൻ മരണപ്പെടും, അത് ചത്തുപോകും ആ മാൻ. അപ്പൊ ഈ ഭരത മഹാരാജാവ് മാത്രമേ അത് കാണുന്നുള്ളൂ. അപ്പൊ ഈ മഹാരാജാവിന് ആ മാൻകുട്ടി അവിടെ ഇട്ടിട്ട് പോരാനായിട്ട് തോന്നുന്നില്ല. കാരണം ഈ സിംഹം അതിലെ വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് കഴിക്കുമല്ലോ. അതുകൊണ്ട് ഭരത മഹാരാജാവ് തിരിച്ച് ആശ്രമത്തിലേക്ക് പോന്നപ്പോ ഈ മാൻകുട്ടിയും കൂടി കൂട്ടിയിട്ടാണ് പോരുന്നത്. അതിനെ എടുത്തു കൊണ്ടുപോന്നു. അപ്പൊ ഇപ്പൊ ജനിച്ചൊരു കുട്ടിയാണ് അല്ലെ. അപ്പൊ മഹാരാജാവിന് ഭയങ്കര ദയ തോന്നിട്ട് പിന്നെ എന്തായി? എല്ലാ സമയത്തും ആ മാൻകുട്ടിയെ ശുശ്രൂഷിക്കാനായിട്ട് ആരുടെ ജോലി? ഈ മഹാരാജാവിന്റെ ജോലി. അപ്പൊ ആലോചിക്കണം, രാജാവായിരുന്നു. എല്ലാ സുഖ സൗകര്യങ്ങളും ഒന്നും ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങൾക്കും ഒന്നിനും ബന്ധത്തിനും സ്ഥാനമില്ല, എല്ലാതും വേണ്ടാന്ന് വെച്ച് വന്നതായിരുന്നു. പക്ഷെ ആ മാൻകുട്ടിയുടെ സംരക്ഷണം ആര് ഏറ്റെടുക്കാണ്? രാജാവ് ഏറ്റെടുക്കാണ്. പിന്നെ ആ മാൻകുട്ടിക്ക് ഭക്ഷണം വേണ്ടത് എന്തൊക്കെ ചെയ്യണം, അതിനെ വളർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ്, പിന്നെ അത് മാത്രമായി ആരുടെ ചിന്ത? ഈ രാജാവിന്റെ ചിന്ത. അങ്ങനെ ആ മാൻകുട്ടി വളർന്നു. രാജാവിന് ഈ മാൻകുട്ടിയോട് വളരെ അറ്റാച്ച്മെന്റ് ആയി. ഈ മാൻകുട്ടി മാനാണ്, ഓട്ടോമാറ്റിക്കലി അതെന്താണ്, പുറത്തേക്ക് കാട്ടിൽ പോകും, അത് കഴിഞ്ഞിട്ട് അതിന് ഇഷ്ടമുള്ളപ്പോ വരും. പക്ഷെ രാജാവ് എപ്പോഴും ഇതിന്റെ പിന്നാലെ തന്നെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം മാൻ വലുതായി. അങ്ങനെ ഒരു ദിവസം അത് കാട്ടിൽ പോയിട്ട് അതിനെ തിരിച്ചു കാണാതെ രാജാവിന് വളരെ പ്രയാസമായിട്ട് രാജാവ് അതിനെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോകാണ്. അങ്ങനെ അവിടെ പോയി ഒരു കുഴിയിൽ വീണിട്ട് അദ്ദേഹം മരണപ്പെടുകയാണ്. പക്ഷെ ആ മരണസമയത്തും അദ്ദേഹം ഈ മാനിനെയാണ് വിളിക്കുന്നത്. ഈ മാനിനെ വിളിച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മരണസമയത്ത് എന്താ ഓർക്കുന്നത്? മാനിനെയാണ് ഓർക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അടുത്തൊരു ജന്മം അദ്ദേഹം ആരായിട്ട് വന്നു? മാനായിട്ട് ജന്മം എടുത്തു. പക്ഷെ ഇദ്ദേഹം ചെയ്തിരുന്ന പ്രവർത്തികള് പുണ്യപ്രവർത്തികൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്തുണ്ട്? ആ ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളെ കുറിച്ചുള്ള ഒരു ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഈ മാനായിട്ട് ജന്മം എടുത്തിട്ടും അദ്ദേഹം ഈ ഒരു ആശ്രമത്തിലേക്ക് വന്നു. അവിടെ മറ്റുള്ള ആശ്രമവാസികൾ ചെയ്യുന്ന കൃത്യങ്ങളൊക്കെ കണ്ട് അവിടെ നിന്ന് അതിനുശേഷം വീണ്ടും അടുത്തൊരു ജന്മം ഈ മാനിന് കിട്ടുന്നത് ജഡഭരതനായിട്ടാണ് പിന്നെ ജനിക്കുന്നത്. ജഡഭരതനായിട്ട് ജന്മം കിട്ടും. അതിനുശേഷം അദ്ദേഹത്തിന് മനസ്സിലാകാണ്, കാരണം ഈ ഭൗതികമായതില് നമ്മള് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് പ്രോബ്ലം ആകുമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ബധിരനും മൂകനായിട്ട്, കാരണം സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബധിരനും മൂകനായിട്ട് പിന്നെ നിൽക്കുക ചെയ്യുന്നത്. അങ്ങനെ അപ്പൊ അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്രയാണ്, നമ്മള് മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറും എന്നാണ് നമുക്കിവിടെ അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വാവൈഷ്യസി
മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എന്നെ എപ്പോഴും ഓർക്കണം. ഏത് രൂപത്തിലാണ്? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർക്കണം. അതോടൊപ്പം നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും വേണം. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് അർജുന, നീ എന്നെ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തില് നീ എന്നെ എപ്പോഴും ഓർക്കണം. മാത്രമല്ല നീ എന്തും ചെയ്യണം? നിന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. അപ്പൊ നീ എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ടും മനോബുദ്ധി, നിന്റെ ബുദ്ധി എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാം. ഒരു സംശയവും വേണ്ട, നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അർജുന, നീ എന്ത് ചെയ്യണം? എന്നെ ശ്രീകൃഷ്ണ രൂപത്തില് നീ എന്നെ ഓർക്കണം. അതോടൊപ്പം തന്നെ നിന്റെ കർമ്മം, നിയതമായ നിന്റെ കർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക. അത് നീ ചെയ്യുക. നീ നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് നീ ബുദ്ധി എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. അപ്പൊ അർജുനനോട് കൊടുക്കുന്ന ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ ഭഗവാൻ ഈ അർജുനന് കൊടുക്കുന്ന ഉപദേശം അർജുനന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് ഈ തരുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? തങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന കർമ്മങ്ങള്, നിർദ്ദിഷ്ട കർമ്മങ്ങള് നിറവേറ്റാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഒരാൾക്ക് ഈ പ്രവൃത്തിയിൽ തുടരുന്നതോടൊപ്പം തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടു പോകാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമ്മുടെ ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന് ബാധിക്കാതിരിക്കാനായിട്ട്, ഭൗതികമായ പ്രയാസങ്ങളൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനും നമ്മുടെ ബുദ്ധി ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനും നമുക്ക് സാധിക്കും. മാത്രമല്ല ഭഗവാന്റെ ആ ലോകത്തിലേക്ക്, പരമമായ ഭഗവാന്റെ ലോകം, കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. ഇനി എങ്ങനെയുള്ളവരാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയാൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത്, എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത്, എന്നെ ആരാണോ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അവർക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുക, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കവിം പുരാണ മനുശാസിതാര മനോരണീയാം മനുസ്മരത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ. എങ്ങനെയാണ് പറഞ്ഞത്? സർവജ്ഞനും ആദിപുരുഷനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ്, ആദി പുരുഷനാണ് ഭഗവാൻ, സർവ്വതിന്റെ നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാൾ ചെറുതാണ് ഭഗവാൻ. ഭഗവാൻ അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ് ഭഗവാൻ, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അചിന്യനാണ് ഭഗവാൻ, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, പിന്നെ ആദിത്യ തേജസ്വിയുമായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭഗവാൻ എങ്ങനെയാണ്? പിന്നെ ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടതെന്ന് ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ നമ്മള് ഈ കാണുന്നതിൽ എല്ലാ ദേവീ ദേവന്മാരെല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ ധ്യാനിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്താ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി
ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിന് ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് യോഗാനിഷ്ഠയിലൂടെ സ്ഥിരമനസ്കനായിട്ട് പൂർണ്ണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിന് ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവനും എന്ത് സാധിക്കും? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ യോഗ പരിശീലനം ചെയ്തിട്ടുള്ളവർക്ക് എന്ത് സാധിക്കുന്ന പറയുന്നത് ഇവിടെ ഈ ചെയ്യുന്ന എന്താ പറയുന്നത് ഇവിടെ യോഗ പരിശീലനം ചെയ്തിട്ടുള്ളവര് പ്രാണശക്തിയെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തിയിട്ട് അവരെന്ത് ചെയ്യാണ്? അങ്ങനെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവർ വിചാരിക്കുന്ന സമയത്ത് അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ശരീരം വെടിയാൻ സാധിക്കുക. മരണസമയത്ത് യോഗാനിഷ്ഠ കൊണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ, ഭ്രൂമധ്യം എന്ന് വെച്ചാൽ നമ്മുടെ പുരികത്തിന്റെ സെന്ററിലുള്ള ഈ ഭാഗം, അവിടെ പ്രാണവായുവിനെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഭഗവാന്റെ സ്മരിക്കുന്നവൻ തീർച്ചയായിട്ടും എന്ത് സാധിക്കും? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇത് ലാസ്റ്റ് നോക്കിയിട്ട് അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ എപ്പോഴും ഭക്തിയുടെ സേവനം മൂലം, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം എപ്പോഴും സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന യോഗാനിഷ്ഠന്, യോഗിക്ക് ഭഗവാൻ അങ്ങനെയുള്ള ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? സുപ്രാപ്യനാണ്. എപ്പോഴും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഇനി ഭഗവാനെ പ്രാപിച്ചാലുള്ള ഗുണം എന്താണ്? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ദുഃഖം പൂർണ്ണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകം എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത്? ദുഃഖപൂർണമാണ്, അസ്ഥിരമാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായതുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവരാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഭൗതിക ലോകത്തില് ഈ സർവോന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ളത് ജനന മരണങ്ങൾ ഉള്ളതാണ്. എല്ലാവിടും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട് ഈ ഭൗതിക ലോകത്തില്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ പിന്നെ നമുക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയാണ്. ഈ ഭൗതിക ലോകത്തിൽ എവിടെ ആയാലും എന്തുണ്ട്? നമുക്ക് ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ബ്രഹ്മാവിന് പോലും എന്തുണ്ട്? മരണമുണ്ട്. എല്ലാവർക്കും ജനന മരണമുണ്ട്. ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെന്തില്ല? ജനന മരണങ്ങളില്ല. ഈ ഭഗവാന്റെ ലോകത്തെ കുറിച്ച് എന്താ പറയുന്നത് ഇവിടെ? അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാഗതിം യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നതും അക്ഷയം എന്ന് പറയുന്നതുമായ പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? വേദാന്തികള് അവ്യക്തം എന്ന് പറയുന്നത്, വേദാന്തികള് വേദം അറിഞ്ഞിരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അത് അവ്യക്തമായിട്ടുള്ളതാണ്, നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതല്ല. പിന്നെ അക്ഷയമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് എന്ന് പറയുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഏറ്റവും പരമമായിട്ടുള്ള ഏറ്റവും ടോപ്പിലുള്ള പ്രാപ്യസ്ഥാനമാണ് എന്ത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ പരമമായ ധാമം. ഒരിക്കൽ എത്തിയാല് പിന്നെ നമുക്ക് അവിടുന്ന് തിരിച്ചു വരേണ്ടതായിട്ടില്ല. അതാണ് ഭഗവാന്റെ പരമമായ ധാമം എന്ന് പറയുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചാല്
അതായത് നമ്മളിപ്പോ ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് വേദപഠനം ചെയ്യുക, വേദം പഠിക്കുക, യജ്ഞങ്ങൾ ആചരിക്കുക, ദാനങ്ങൾ ചെയ്യുക, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇതുകൊണ്ട് ചെയ്യുന്ന ഗുണങ്ങളെല്ലാം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് കിട്ടും. മനുഷ്യന് ഇതിന്റെ പുണ്യങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ, ഇപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് ലഭിക്കും? ഭഗവത് സേവനം കൊണ്ട് ലഭിക്കും. അപ്പൊ നമ്മൾ നാമം ജപിച്ചാൽ മാത്രം മതി. ഈ പിന്നെ വേദപഠനം ചെയ്യേണ്ട, യജ്ഞങ്ങൾ ആചരിക്കേണ്ട, ദാനം കൊടുക്കേണ്ട, കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട, ഇത് 4 ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് തന്നെ കിട്ടും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ കിട്ടും. കൂടാതെ അവസാനം സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. ഇപ്പൊ നമ്മള് യജ്ഞവും ദാനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പുണ്യം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ പുണ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ പുണ്യഫലം അനുഭവിക്കുന്നത് എവിടെയാണ്? പുണ്യലോകത്താണ്. ആ പുണ്യലോകത്ത് നിന്ന് പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തില് ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടി വരും. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടേക്കാണ് നമുക്ക് പോകാൻ സാധിക്കുക? ഭഗവാന്റെ ലോകത്തിലേക്കാണ്. അപ്പൊ നമുക്ക് ആ പുണ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടുമില്ല. അപ്പൊ നമുക്ക് ഏതാണ് നല്ലത്? അവസാനമായാൽ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. മറ്റേത് പുണ്യം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ ഭൂമിയിൽ വരണം. പക്ഷെ ഇതാണെങ്കിലോ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ വേദം പഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം ഈ ഒറ്റ കാര്യം കൊണ്ട് നമുക്ക് സാധിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ അതൊന്നും കൂടി നമുക്ക് കൺക്ലൂഷൻ പോലെ പറയാണ്. ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് തന്നെ എന്ത് സാധിക്കും? ഈ 4 ആശ്രമ വ്യവസ്ഥകളും അല്ലെ കർക്കശമായിട്ടുള്ള വ്രതങ്ങളൊക്കെ പിന്നിട്ട് കളയാനായിട്ട് സാധിക്കും. അതാണ് കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു കൊണ്ടുപോകുമ്പോൾ ഭഗവത് സേവനത്തിനുള്ള അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുമെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ ഭഗവാന്റെ സേവനം, ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം തുടർന്നു കൊണ്ടുപോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഭഗവത് സേവനത്തിന് അവസരം കിട്ടും. അങ്ങനെ നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് നമുക്ക് ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കൊണ്ടു പോകും. അങ്ങനെ അത് മാറിക്കഴിഞ്ഞാലോ നമുക്ക് ഭഗവാന്റെ ഭക്തന് പഠനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് സാധിക്കും? മനസ്സുറപ്പിക്കാനായിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ തത്വത്തിൽ മനസ്സിലാക്കാൻ നമുക്കപ്പോ സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ നമുക്ക് എത്രത്തോളം ഭഗവത്ഗീത പഠിക്കുമ്പോൾ ആനന്ദം കിട്ടുന്നുണ്ടോ അത്രത്തോളം നമുക്ക് കൃഷ്ണാവബോധത്തെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവമുള്ളവാകും. അപ്പൊ അതിന്റെ ഉച്ചകോടി അതാണ് എന്ത്? ഭഗവാനിൽ എന്ത് ഭക്തി ഉണ്ടാകും? പ്രേമഭക്തിയിലേക്ക് നമ്മൾ എത്തും. ജീവിതത്തിന്റെ ഈ പരിപൂർണാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ എപ്പോഴാണ് കിട്ടുന്നത്? ആ ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. ഭക്തിയുടെ 9 തലങ്ങളിൽ ഏറ്റവും ലാസ്റ്റ് പ്രേമഭാവം. ആ പ്രേമഭക്തിയിൽ എത്തുമ്പോഴാണ് വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഒരു ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോഴാണ് ഒരു ഭക്തന് ശാശ്വതമായിട്ട് ആനന്ദിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഗോപീചന്ദനം. അപ്പൊ ഗോപീചന്ദനത്തെ കുറിച്ചൊന്ന് പറയാണ്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ ഒരു മണ്ണാണ്. എന്ത്? ഈ ഗോപീചന്ദനം വൃന്ദാവനത്തിലും ദ്വാരകയിലൊക്കെ ഉള്ള ഒരു മണ്ണാണ് ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഈ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. ഈ ഗോപീചന്ദനം എന്നപ്പോ എന്റെ നെറ്റത്ത് കാണുന്നുണ്ടാവില്ല നിങ്ങൾ, യു ഷേപ്പിലൊരു ഇത് ഭഗവാന്റെ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. യു ഷേപ്പ് ഭഗവാന്റെ പാദവും താഴെ ഉള്ളത് തുളസി ലീഫ്, തുളസിയുടെ ഇലയാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പാദത്തിലാണ് എപ്പോഴും ആരിയിരിക്കുന്നത്? തുളസിമാറാണ് ഇരിക്കുന്നത്. അപ്പൊ അതാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ പാദവും അടിയില് തുളസി. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. പിന്നെ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾക്ക് എല്ലാ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. അപ്പൊ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം എന്തുകൊണ്ട് ലഭിക്കും? ഈ ഗോപീചന്ദനം ധരിക്കുന്നത് കൊണ്ട് ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഗോപീചന്ദനം
ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. ഒരു യമരാജന് അവിടേക്ക് എൻട്രി ഇല്ല, നോ എൻട്രി ആണ് യമരാജന് ഗോപിചന്ദനം ധരിച്ചു കഴിഞ്ഞാല്. യമരാജൻ വരില്ല എന്ന് വെച്ചാൽ എന്റെ അർത്ഥം നമുക്ക് മരണമില്ല എന്നാണ് അർത്ഥം. അല്ല, നമ്മൾ എവിടെ പോകും? ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ പോകാന്നർത്ഥം. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ഭഗവാന്റെ ധാമത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഗർഗ സംഹിതയില് 6:15 പറയുന്നതാണ് ഇത്തരം കാര്യങ്ങള്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗരപ്രേമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാമായിരുന്നു ഇവിടെ? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാലെന്ത്? ഫലോദിഷ്ടമായ കർമ്മം എന്ത്? ഭൗതിക പ്രപഞ്ചം പ്രപഞ്ചം എന്താണ്? ആത്മാവ്. ഇതൊക്കെയാണ് അതിഭൂതൻ, യജ്ഞദേവൻ, ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു അല്ലെ? ഇതൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഫസ്റ്റ് തന്നെ ബ്രഹ്മം ഉത്തരം, അടുത്തുള്ള ഉത്തരല്ലേ പറഞ്ഞു ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത് അല്ലെ? എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് വെച്ചാല് ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത് അല്ലെ? പിന്നെ രണ്ടാമത്തത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി. സ്വഭാവത്തെ എന്ത് പറയും? ആധ്യാത്മം എന്ന് പറയും. പിന്നെ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ എന്ത് പറയും? പിന്നെ ചോദ്യം എന്തായിരുന്നു? പരമപുരുഷൻ അല്ല, ശ്ലോകം 8 ഭഗവാൻ എന്താണ് പറയുന്നത്? 8 പറയുന്നത് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത് അല്ല, ഇതിന്റെ മുഴുവൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് അതിഭൂതം എന്താണ്, അതിയജ്ഞം എന്താണ്, അതിദൈവം എന്താണെന്ന് പറയുന്നുണ്ട് ഭഗവാൻ ഇല്ലേ? അതിഭൂതം എന്താന്ന് പറഞ്ഞു ഭഗവാൻ? എപ്പോഴും അതെ, ഭൗതിക പ്രകൃതിയാണ് എന്ത് പറയണത്? അതിഭൂതം എന്ന് പറയുന്നത്. അതിയജ്ഞൻ എന്ന് പറഞ്ഞ ആര് തന്നെയാണ്? അതിദൈവം, എല്ലാം അടങ്ങുന്നത് വിശ്വരൂപം, പരമാത്മാവായ ഭഗവാൻ. അതിദൈവം, അതിയജ്ഞൻ ഭഗവാൻ തന്നെയാണ്. അതിയജ്ഞം എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ് അതിയജ്ഞം. പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, അതിദൈവം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വിശ്വരൂപം. എല്ലാ ദേവനും ഉള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. പിന്നെ അടുത്തത് പരമപുരുഷനെ അല്ല 8-ാമത്തെ അല്ല 8 എന്താണ് പറഞ്ഞത് ഭഗവാൻ? 8-ാമത്തെ ശ്ലോകത്തില് പരമദിവ്യോത്തമ പുരുഷനായി ധ്യാനിക്കുക. മാർഗത്തിൽ നിന്ന് ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നാണ് പറഞ്ഞ 8-ാമത്തേതാ പറഞ്ഞ? അതെ അതെ അതെ, പരമദിവ്യോത്തമ പുരുഷനായി അതെ, ഭഗവാനെ സ്മരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാൻ എങ്ങനെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ ധ്യാനിക്കണം. അങ്ങനെ ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഭഗവാനെ സ്മരിക്കുന്നത്, നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതായത് ഭഗവാനെ സ്മരിക്കേണ്ടതിന്, എപ്പോഴും ഭഗവാനെ ഓർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഈ 8-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ ധ്യാനിക്കണം എന്നാണ് 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്? സർവജ്ഞനും ആദിപുരുഷൻ, സകലതിന്റെയും പരിപാലകൻ, ഭൗതിക പ്രകൃതിക്ക് അതീതൻ. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയിൽ, വേറെ കൂടി പറയേണ്ട, ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി, അതായത് ഒരു വ്യക്തി എന്ന നിലയിൽ ആദിത്യ തേജസ്വി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാൻ കാരണം, ഭഗവാനെ നമ്മൾ പറയും നിർവ്യക്തികവാദികൾ ഉണ്ട് അല്ലെ, അവ്യക്തിഗതവാദികൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? മായാവാദികൾ, ഇതൊക്കെ കേട്ടിട്ടില്ലേ നമ്മള്? അങ്ങനെയുള്ളവര് ഭഗവാന് ഒരു രൂപമില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തി എന്ന നിലയിലാണ് ആരാധിക്കേണ്ടത് എന്നും കൂടി നമുക്ക് പറയാണ്. അടുത്തത് ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? ലോകത്തിലേക്ക് തിരിച്ചു, ദുഃഖപൂർണവും അസ്ഥിരവും.
സ്ഥിരം. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖം നിറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ ധാരണ എന്താണ്? ഇങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല. ഈ ലോകത്ത് മാത്രമാണ് ഇങ്ങനെയുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൗതിക ലോകം ദുഃഖം നിറഞ്ഞതാണ്. ഭൗതിക ലോകം അസ്ഥിരമായിട്ടുള്ളതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്തെല്ലാമാണ്? ജനന മരണമില്ല. വ്യക്തവും പരമമായ സ്ഥാനം. ബ്രഹ്മ ഭുവന ലോക അല്ല. അടുത്തത് ഭഗവാന്റെ വേദാന്തികൾ അവ്യക്തം എന്ന് പറയുന്നതും അക്ഷയം എന്ന് പറയുന്നതും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരിക്കലും മടങ്ങി വരേണ്ടതില്ല ഭഗവാന്റെ ലോകം. ഭഗവാന്റെ ലോകം ധാമം അങ്ങനെയുള്ളതാണ്. ചിന്താമണി ധാമം എന്നാണ് അത് അറിയപ്പെടുന്നത്. ചിന്താമണി ധാമം. ചിന്താമണി ധാമം. ചിന്താമണി ധാമം എന്ന് വെച്ചാൽ സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റുന്നത്. അതാണ് അങ്ങനെയാണ് എന്തറിയപ്പെടുന്നത്? ഭഗവാന്റെ ധാമം അറിയപ്പെടുന്നത്. ചിന്താമണി ധാമം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭൂതപ്രേത പിശാചുകളെ ബാധിക്കില്ല. ഭൂതപ്രേത പിശാചികളെ ബാധിക്കില്ല എന്നല്ല, അത് നമ്മളെ അടുക്കില്ല എന്നല്ലേ? അതിനെ ബാധിക്കില്ലല്ലോ. ഭൂതപ്രേത പിശാചികളെ അടുക്കില്ല. പിന്നെ പിന്നെ അശ്വമേധയാഗം ചെയ്ത ഫലം കിട്ടും. യമരാജൻ അടുക്കില്ല അല്ലെ? പിന്നെ അതിനർത്ഥം മരണമില്ല എന്നാണോ? യമരാജൻ അടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ? അല്ലല്ല, ഗോലോകത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാന്റെ പിന്നെ അടുത്തത് ശ്ലോകം 28 എന്താ പറഞ്ഞത്? ഭക്തിമാർഗം സ്വീകരിക്കുക, സനാതനമായ പരമധാമത്തിലെത്താൻ. അതെ, ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട്, അതായത് നമ്മൾ ഈ വേദം, യജ്ഞം, ഈ വേദങ്ങളിൽ പറഞ്ഞ പോലെ വേദപഠനം, യജ്ഞാചരണം, ദാനം, തപസ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഈ 4 ഈ ഒറ്റ കാര്യം കൊണ്ട് കിട്ടും. എന്ത് ചെയ്താല്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അല്ലെ? കൃഷ്ണാവബോധത്തോടെ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട്, ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ വേദപഠനം ചെയ്യുന്നു. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് മാത്രം കിട്ടും? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം കിട്ടും. ഭക്തിയുടെ സേവനം ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് 4 ചെയ്താൽ നമുക്ക് എന്ത് മാത്രമുള്ളൂ? പുണ്യം ഫലം മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാണ്, ഭഗവാനെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് ആ പുണ്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും, പ്ലസ് ഭഗവാന്റെ ലോകത്തേക്ക് പോകാനും പറ്റും. അപ്പൊ നമുക്ക് വേറെ ഒരു പോയിന്റും കൂടി അവിടെ കിട്ടുന്നുണ്ട്. എന്താണ്? ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും. മറ്റേത് എവിടെയാണ്? പുണ്യലോകത്ത്, അതായത് നമ്മൾ 5ാം നമ്പറിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ. മറ്റേ യജ്ഞങ്ങളും ദാനങ്ങളൊക്കെ ചെയ്ത പുണ്യകർമ്മങ്ങൾ അനുഭവിച്ച് നമുക്ക് എവിടെ മാത്രമേ സാധിക്കുള്ളൂ? 5ാം നമ്പറിലേക്ക്. 5ാം നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ പെട്ടെന്ന്. ആ ഭൗതിക ലോകത്തില് 5ാമത്തെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മള് ഇത് ചെയ്യുകയാണെങ്കിൽ, ഭക്തിയുടെ സേവനം ചെയ്യാണ്, ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്തേക്ക് പോകാനും സാധിക്കും, പ്ലസ് നമുക്ക് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ഏതാണ്? പരമധാമത്തിൽ എത്താനും സാധിക്കും, പുണ്യഫലങ്ങളും കിട്ടുകയും ചെയ്യും. രണ്ടും കിട്ടും നമുക്ക്. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. പിന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാ വരുന്നത്? ഭക്തിയോഗം. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗത്തിലാണ്. 7 മുതൽ 12 വരെ ഭക്തിയോഗം. ഹരേ കൃഷ്ണ. അപ്പൊ എടുത്തതില് പറഞ്ഞതില് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? മാതാജി, 2 സംശയമുണ്ട്.